ജീവൻ രക്ഷിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥർ നടത്തിയ ശ്രമത്തിന് സേനയിൽ നിന്ന് അഭിനന്ദന പ്രവാഹം. കൊല്ലം ചവറ പോലീസ് സ്റ്റേഷനിലെ ASI ഉഷയാണ് മാതൃകയായത്. വാഹനാപകടത്തിൽപ്പെട്ട് അറ്റുപോയ യുവാവിന്റെ കാൽപാദവും എടുത്ത് ഉഷ ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തുകയായിരുന്നു. എന്നാൽ ഒടുവിൽ യുവാവ് മരണത്തിന് കീഴടങ്ങിയത് ഈ മനുഷ്യസ്നേഹിയെ നൊമ്പരപ്പെടുത്തി. കൊല്ലം ചവറ ദേശീയപാതയിൽ ലോറിയിടിച്ച ബംഗാൾ സ്വദേശി റുക്ഷാദിന്റെ കാൽപാദവുമായാണ് ഉഷ ആശുപത്രിയിലേക്ക് പാഞ്ഞെത്തിയത്. പുലർച്ചെ ജോലിക്കായി കാൽനടയായി പോകുമ്പോഴായിരുന്നു റുക്ഷാദിന് അപകടമുണ്ടായത്. കാലിലൂടെ ലോറി കയറിയിറങ്ങി കാൽപാദം അറ്റുപോയിരുന്നു. വൈകാതെ റുക്ഷാദിനെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും ഇരുട്ടായതിനാൽ തന്നെ അറ്റുപോയ കാൽപാദം ആരും കണ്ടിരുന്നില്ല. പിന്നീട് കാൽപാദം റോഡിൽ കിടക്കുന്നത് കണ്ട ഇരുചക്രവാഹന യാത്രക്കാരാണ് വിവരം ചവറ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചത്. GD ചാർജ് ചുമതലയിലുണ്ടായിരുന്ന ഉഷ അനുമതികൾക്കായി കാത്തിരുന്നില്ല. സംഭവ സ്ഥലത്തെത്തി രക്തം പുരണ്ട കാൽപാദവുമായി നേരെ ആശുപത്രിയിലേക്കെത്തി. റുക്ഷാദിന്റെ ജീവൻ തിരിച്ചു കിട്ടണമേ എന്ന പ്രാർത്ഥനയുമായി ആശുപത്രിയിൽ തന്നെ തുടർന്നു. എന്നാൽ ഉഷയ്ക്ക് ഒടുവിൽ കേൾക്കേണ്ടി വന്നത് മരണവാർത്തയായിരുന്നു. എൻ്റെ അവൈലബിലിറ്റി, എൻ്റെ ആവശ്യം എന്താണോ അത് ചെയ്യാമെന്ന് വിചാരിച്ചാണ് പോയത്. കാൽപാദം കിടക്കുവാൻ അതിന് തൊട്ട് മുന്നേ ഇതിനെ കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ 108 ആംബുലൻസ് പെട്ടെന്ന് വന്ന് അവിടെ. അപ്പോൾ അതിനകത്ത് ഞാൻ ഇത് കയറ്റി വിട്ട്. അപ്പോൾ ഇവരെ ആദ്യമേ ഫൗണ്ടേഷൻ ആശുപത്രിയിലാണ് കൊണ്ടുപോയത്. അത് കഴിഞ്ഞ് മെഡിസിറ്റിയിലോട്ട് കൊണ്ടുപോകുന്നു പറഞ്ഞാണ് ആദ്യം പോയത്. പിന്നെ ഞാൻ അവരെ വിളിച്ച് പറഞ്ഞു ഇതുപോലെ അവിടെ കൊണ്ടുപോയെന്ന്. അപ്പോൾ അതോട്ട് അവരങ്ങോട്ട് ചെന്നു. അപ്പോൾ പിന്നെ അവിടെ ഫസ്റ്റ് എയ്ഡ് ചെയ്തിട്ട് പിന്നെ അന്നേരം തന്നെ മെഡിസിനിലോട്ട് കൊണ്ടുവരുമായിരുന്നു. ഒരു ജീവൻ രക്ഷിക്കാൻ എല്ലാം മറന്ന് ശ്രമം നടത്തിയ ഉഷയെന്ന മനുഷ്യസ്നേഹിയായ പോലീസുകാരി യുവാവിന്റെ മരണവാർത്തയറിഞ്ഞിട്ടും നിരാശയോടെ ആശുപത്രിയിൽ തന്നെ നിന്നു. റുക്ഷാദിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ. സങ്കടം മനസ്സിലൊതുക്കി മൃതദേഹം ബംഗാളിലേക്ക് അയക്കും വരെ ഉഷ അവിടെയുണ്ടായിരുന്നു. പിന്നാലെ ഉഷ നടത്തിയ ശ്രമത്തെ അഭിനന്ദിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ വിളിയെത്തി. എങ്കിലും അതൊന്നും ആ ജീവന് പകരമാവില്ലെന്ന് പറഞ്ഞായിരുന്നു അവർ മടങ്ങിയത്. ന്യൂസ് മലയാളം, കൊല്ലം.